കക്കാടംപൊയിലേക്ക് വരുമ്പോൾ തന്നെ നല്ല അടിപൊളി വഴിയോര കാഴ്ചകളാണ് നമ്മൾ വരവേൽക്കുന്നത്. ഇതൊക്കെ വഴിയോര കാഴ്ചകളാണ്. അതുപോലെ തന്നെ മുകളിലേക്ക് കയറുമ്പോൾ തന്നെ നല്ല അടിപൊളി തണുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. കക്കാടംപുഴ പോകുന്ന വഴിക്കുള്ള ഒരു അടിപൊളി വ്യൂ പോയിൻ്റാണ്. ഇപ്പോൾ ഞാനുള്ളത് കക്കാടംപൊയിൽ സ്വർഗ്ഗക്കുന്ന് എന്ന് പറഞ്ഞ മലേൻ്റെ മുകളിലാണ്. കക്കാടംപൊയിൽ അങ്ങാടി കഴിഞ്ഞിട്ടുള്ള ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ടുള്ള റോഡിനാണ് പോരേണ്ടത്. ഇങ്ങോട്ടെത്താൻ നേരെയുള്ള റോഡിന് പോയി കഴിഞ്ഞാൽ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്താം. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചയാണ്. പിന്നെ ഈ കുന്നിൻ്റെ മുകളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ വനം വകുപ്പിൻ്റെ പെർമിഷൻ വേണം. ഇത് വനം വകുപ്പിൻ്റെ അണ്ടറിലുള്ള ഒരു കുന്നാണ്. സ്വർഗ്ഗക്കുന്നിൻ്റെ മുകളിൽ കോട ഇറങ്ങിയ കാഴ്ചയാണ്. നല്ല അടിപൊളി കാഴ്ചകളാണ്. കോട ഇറങ്ങി നല്ല തണുപ്പും നല്ല തണുത്ത നൈസ് കാറ്റ്, അടിപൊളി എക്സ്പീരിയൻസ്. കോഴിപ്പാറ വാട്ടർഫാൾസിൻ്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ടിക്കറ്റ് 40 രൂപയാണ്. ഈ സ്മാർട്ട് ഫോണിൻ്റെ 10 രൂപ ബോർഡിൽ മാത്രമേ ഉള്ളൂ, ഇവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് കക്കാടംപുഴയിലാണ്. നമ്മുടെ പശ്ചിമഘട്ട മലനിരകളുടെ ഒരു ഭാഗമായിട്ടുള്ള ഒരു കുന്നുപ്രദേശമാണ് ഈ കക്കാടംപുഴ. കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി പഞ്ചായത്തിലാണ് ഈ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയുള്ള കോഴിപ്പാറ വെള്ളച്ചാട്ടം അടിപൊളി സൈറ്റാണ്. പക്ഷേ വെള്ളം കൂടുതലാണ്, മഴക്കാലമാണ്, അതുകൊണ്ട് ഇതിലേക്ക് ഇറങ്ങാൻ പറ്റില്ല.
പഴശ്ശി ഗുഹ. പഴശ്ശി വയനാട് നിന്ന് നിലമ്പൂരിലേക്ക് കാട്ടോട് വന്ന സമയത്ത് ഈ ഗുഹയിൽ താമസിച്ചു എന്നാണ് ചരിത്രം. നല്ല തണുത്ത അന്തരീക്ഷം തന്നെയാണ് ഇവിടുത്തെ മെയിനായിട്ട്. ഇവിടേക്ക് വരുമ്പോഴുള്ള ഒരു മെയിനായിട്ട് കാഴ്ചകൾ കാണാൻ പറ്റുന്ന നിലമ്പൂരിൻ്റെ സ്ഥലങ്ങളിലെ KSRTC യാത്ര, നല്ല കാഴ്ചകളൊക്കെ ഇത് കക്കാടംപൊയിൽ തന്നെയുള്ള മറ്റൊരു മലയായിട്ടുള്ള കുരിശുമല എന്ന് പറഞ്ഞ മലയുള്ള കാഴ്ചകളാണ്. ഇതിൻ്റെ മുകളിൽ ഒരു കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഈ പേര് വരാൻ കാരണം. ഇവിടുത്തെ പ്രശ്നം തന്നെ പ്രദേശവാസികൾ പുറത്തുനിന്ന് ആരും മുകളിൽ കയറ്റി വിടുന്നില്ല. അതിന് കാരണമുള്ള അവരുടെ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട കുരിശിനെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ആളുകളുടെ പ്രവർത്തനങ്ങളാണ്. ഇതിൻ്റെ മുകളിൽ കയറിയാലും നല്ല 360 ഡിഗ്രിയിൽ നല്ല അടിപൊളി കാഴ്ചകളാണ്. അങ്ങ് ദൂരെയായിട്ട് കോഴിപ്പാറ വാട്ടർഫാൾസ് ഒരു കുത്തുപോലെ കാണാം. അങ്ങനെ അടിപൊളി കാഴ്ചയാണ് ഇതിൻ്റെ മുകളിലും. പ്രത്യേകിച്ച് ഈ കോട വരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആവും. പക്ഷേ അതിൻ്റെ മുകളിലേക്ക് അങ്ങനെ ആരും കയറ്റുന്നില്ല. ഈ കുന്നും മലയും കോഴിപ്പാറ ഫാൾസും പഴശ്ശി ഗുഹയൊക്കെ കാര്യമായിട്ട് ഇവിടെ കാണാനായിട്ടുണ്ട്. ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് ഉണ്ടായിരുന്നു, ഇപ്പോൾ കൂട്ടായിരുന്നു. ഈ മലമുകളിലേക്കുള്ള ട്രക്കിങ്ങും ഹൈക്കിങ്ങും ഒക്കെ വനംവകുപ്പിൻ്റെ പെർമിഷൻ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മൊത്തത്തിൽ കക്കാടംപുഴയുടെ ടൂറിസം മേഖല എന്ന് പറയുന്നത് വളരെ ശോകമായ അവസ്ഥയാണ്. ആകപ്പാടെ കാണാനുള്ളത് ഇപ്പോൾ കോഴിപ്പാറ വാട്ടർഫാൾസ് മാത്രമാണ് ഇപ്പോൾ കയറി കാണാൻ പറ്റുന്നത്.